ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരം. വെൽക്കം ടു ഹെസ കിച്ചൻ. നമുക്കിന്നൊരു സാമ്പാർ ഉണ്ടാക്കാം. കുറച്ച് കഷ്ണങ്ങളും മാത്രമായിട്ടൊരു സാമ്പാർ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാൻ ഇതിലൊരു 3/4 ഗ്ലാസ് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, സാമ്പാർ പരിപ്പ്. പിന്നെ ഞാൻ ഒരു സവോള വലുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ഉരുളൻകിഴങ്ങ് അത് വലുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു മുഴുവൻ മുരിങ്ങക്കായ, അതേപോലെ ഒരു 6 പീസ് വെണ്ടക്കായ. പിന്നെ നമുക്കൊരു ചെറിയൊരു അളവിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് വേണം. പിന്നെ ഞാൻ ഉലുവ ഇത് ഒന്ന് ചൂടാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം കായം. പിന്നെ 3 ഉണക്കമുളക്, കുറച്ച് വേപ്പില, പിന്നെ ഒരു ടീസ്പൂൺ കടുക്. പിന്നെ വേണ്ടത് ഒരു തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ ടീസ്പൂണ് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ ആവശ്യത്തിന്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഇപ്പോൾ ഞാനൊരു കുക്കറിൽ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പരിപ്പ് 3/4 ഭാഗം വെന്ത് വരുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങും സവാള ഇട്ടിട്ട് വേവിക്കാം. അപ്പോൾ പരിപ്പൊന്ന് വെന്ത് കിട്ടട്ടെ. ഈ പരിപ്പ് 3/4 ഭാഗം ആയതിൻ്റെ ഞാനിതിലേക്ക് ഉരുളൻകിഴങ്ങ്, അതേപോലെ സവാള, അല്പം വെള്ളം കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പുറത്തൊരു ഇതിൽ ഞാൻ ഇത് ചട്ടി ചൂടായതിൻ്റെ ശേഷം നമ്മൾ നേരെ എടുത്ത് വെച്ചിട്ട് പിന്നെ മുരിങ്ങക്കായ, അതേപോലെ വെണ്ടക്ക അത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഉരുളൻകിഴങ്ങും പിന്നെ അതേപോലെ സവോളയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുരിങ്ങക്കായും അതുപോലെ വെണ്ടക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പ്, കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കിട്ടും. പിന്നെ തക്കാളി, അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. ചട്ടി ചൂടായതിൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഇത് വെളിച്ചെണ്ണ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് വെന്ത കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ കായം, ചെറിയൊരു കഷ്ണം കായം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, പൊടി മൂപ്പിച്ചത്. ഇപ്പോൾ ഞങ്ങൾ മൂപ്പിച്ച് വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി, നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പുളിയുടെ ചാറ് ഒഴിച്ച് കൊടുക്കും. ഈ സമയത്ത് ഉപ്പ് വേണമെന്ന് ഇട്ട് കൊടുക്കണം. ഞാൻ കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് നോക്കി വെക്കാം. അപ്പോൾ ഞാൻ ഈ മുളക് പൊടിയും മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ പുളിവെള്ളം ഒഴിച്ചില്ലേ, ഇതെല്ലാം കൂടി ഒന്നുകൂടി ഉപ്പ് കറക്റ്റാക്കിയിട്ട് ഒന്നുകൂടി നന്നായി തിളപ്പിക്കുക. ഈ കഷ്ണത്തിൻ്റെ മുകളിൽ ഉപ്പ് പുളിയൊക്കെ പിടിക്കണം. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് താളിക്കാം. സാമ്പാർ താളിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളകിട്ട് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ട് മുളകിടാം. കടുക്, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞു ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും. നമുക്ക് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കും. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത് കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മൂടി വെക്കുക.
സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ല ചുവന്ന കളറായതിൻ്റെ മസാല ഒക്കെ ഇതിൽ പിടിച്ച്. പിന്നെ ഞാൻ ഉലുവയുടെ പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം മൂടി വെച്ച്. അപ്പോൾ ഇതിൽ സാമ്പാർ പൊടി ഒന്നും ചേർക്കണില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ ഇതിന് ഞാൻ പറഞ്ഞില്ല നേരത്തെ സാമ്പാർ പൊടി ഇതൊന്നും ഇല്ല. അപ്പോൾ കുറച്ചൊരു ആ പൊടി ചൂടാക്കേണ്ട ഒരു സമയവും പിന്നെ അതേപോലെ പച്ചക്കറി വഴുതന വെണ്ടക്കായ അതേപോലെ മുരിങ്ങക്കായ ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയം മാത്രമേ അതിന് ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.